ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കുറേ കിളികൾ, മെയിനായിട്ട് ഇതുപോലുള്ള ആഫ്രിക്കൻ ലവ് ബേർഡ്സ്, ഗ്രേ പാരറ്റ്, അതുപോലെ തന്നെ വെറൈറ്റി കൊണ്യൂസ്, അങ്ങനെ എല്ലാവരും കാണിക്കുന്നൊരു വീഡിയോയാണ് കേട്ടോ. വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെട്ട കിളികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ സ്ഥലം വന്നിട്ട് തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്ത് വയലിക്കടയാണ് കേട്ടോ. മുട്ടട അമ്പലമൊക്കെ കുറവാങ്കോണം, ഇതിനൊക്കെ അടുത്ത് വരുന്ന വയലിക്കടയാണ്. നിങ്ങൾ വരുമ്പോൾ വയലിക്കട ജംഗ്ഷനിൽ നിന്ന് കുറവാങ്കോണത്തേക്ക് തിരിയുമ്പോൾ ഒരു 100 മീറ്റർ വരുമ്പോൾ വലതുവശത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പം ഞാൻ വീഡിയോയിൽ കയറുന്നതിന് മുമ്പായിട്ട് തന്നെ ഒരു കാര്യം പറയാം. ഇപ്പം കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് ഇപ്പം നമ്മൾ നല്ല അടിപൊളി മ്യൂട്ടേഷൻസ്, മെയിനായിട്ട് ആഫ്രിക്കൻ ലവ് ബേർഡ്സിൻ്റെയും ഫിഞ്ചസിൻ്റെയൊക്കെ വെറൈറ്റീസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പല ആൾക്കാർക്കും പല രീതിയിലുള്ള പരാതിയാണ്. അപ്പോൾ ഈ പരാതിയെല്ലാം ഇപ്പം നേരെ ഉൾട്ടടിച്ചതുപോലെയാണ് നമുക്കിപ്പോൾ കേൾക്കുന്നത്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് നാൾ മുമ്പ് നമ്മൾ വീഡിയോസ് ചെയ്യുമ്പോൾ അതിൻ്റെ അടിയിൽ വരുന്നത് എന്തൊരു വിലയാടാ നീയൊക്കെ, എന്തോ ഇത് സ്വർണം തോർന്ന കിളിയാണോ എന്ന് വരെ ചോദിച്ച് അതുപോലെ വിളിച്ചും വഴക്കുണ്ടാക്കുന്ന കുറേ അലവിലാദികളുണ്ട്. അപ്പോൾ ഇതിന് സംഭവിക്കുന്നത്, അങ്ങനെയുള്ള ആൾക്കാർക്ക് ശരിക്കും ഈ കിളി എന്താണെന്ന് അറിഞ്ഞുകൂടാത്തവരാണ് വിളിച്ച് പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇത്തവണ ഇപ്പം നമ്മൾ വില കുറച്ചിടുമ്പോഴത്തേക്കും പല ആൾക്കാരും നമ്മളെ വിളിച്ചും ആ രീതിയിലും, കഴിഞ്ഞ ദിവസം നമ്മുടെ ബിനോയാണ് ഫോണൊക്കെ അറ്റൻഡ് ചെയ്യുന്നത് കേട്ടോ. ബിനോയായിട്ട് വിളിച്ച് ഭയങ്കരമായിട്ടുള്ള വാക്ക് തർക്കത്തിലേക്കും നല്ല രീതിയിലുള്ള സംസാരത്തിലേക്കൊക്കെ പോയി. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടാണ് ഞാൻ ഇതിൽ കാര്യം പറയുന്നത്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം നമ്മൾ പാരറ്റ് വിറ്റും അതുപോലെ തന്നെ ഡയമണ്ട് ഫയർ ടെയിലൊക്കെ നമ്മൾ അത്യാവശ്യം വിലക്കുറവിൽ കിട്ടി നമ്മൾ സെയിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി പറയാനുള്ളത്, ഇപ്പം നമ്മുടെ കയ്യിരിക്കുന്ന സാധനമാണ്. അപ്പോൾ ഇതിനൊന്നും ആർക്കും ഒരു വില നിശ്ചയിക്കാൻ പറ്റത്തില്ല. ശരിക്കും അതിനൊക്കെ നല്ല ഹെവി പ്രൈസിൽ വരുന്ന സാധനങ്ങൾ തന്നെയാണ്. ഇപ്പം പാരറ്റ് ഫിഞ്ചൊക്കെ ആണെങ്കിൽ പേരിന് 40,000, ഡയമണ്ട് ഫയർ ടെയിലൊക്കെ ആണെങ്കിൽ പേരിന് 6,000-7,000 രൂപയൊക്കെ നോർമലി മാർക്കറ്റ് റേറ്റ് ഉള്ളതാണ്. ഇപ്പം നമ്മുടെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ സെയിൽ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം നമ്മുടെ ഒരു കസ്റ്റമർ ബേസ്, അവർ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പ്രൈസ്, ഇപ്പോൾ ശരിക്കും ഇതായി ഇപ്പോൾ ഈ കാണിക്കുന്ന ഈ ഒരു വയലറ്റ് യൂവിങ് ആണെങ്കിൽ നോർമലി ഒരു പെർ പീസിന് 15,000 രൂപയ്ക്ക് മേളിൽ റേറ്റ് ഉണ്ട്. പക്ഷേ നമ്മുടെ ഒരു കസ്റ്റമർ ബേസ് നമ്മുടെ കയ്യിൽ നിന്ന് ചിലപ്പോൾ ഇത് വാങ്ങിക്കുമ്പോഴത്തേക്കും അവർക്ക് ഇത്രയും ഈ വലിയൊരു പ്രൈസ് ഒരു ചെറിയ കിളി വാങ്ങിക്കുക എന്നുള്ള കണ്ടീഷനിൽ, അതായത് ബ്രീഡേഴ്സ് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും കൂടുതൽ ഇതിൻ്റെ ഒരു ഭംഗി കണ്ടിട്ട് വാങ്ങി വളർത്തുന്നവരാണ് കൂടുതൽ. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ളൊരു കസ്റ്റമേഴ്സിനെ ഉദ്ദേശിച്ചാണ് വിലയിടുന്നത്. അപ്പം നമ്മൾ അവർക്ക് പറ്റുന്ന ഒരു വിലയ്ക്ക് ഇടും. അപ്പോൾ ആ ഒരു വില ഈ പറഞ്ഞ ആർക്കും ചോദ്യം ചെയ്യാനായിട്ട് എന്ന് പറഞ്ഞാൽ ഒരു അവകാശം എന്ന് പറഞ്ഞൊരു സംഭവമൊന്നുമില്ല. കാരണം ഇതൊന്നും നിങ്ങളുടെ ആരുടെയും വീട്ടിൽ നിന്ന് പൈസ വാങ്ങിക്കൊണ്ട് വന്ന് നമ്മളെടുത്ത് സെയിൽ ചെയ്യുന്നതല്ല, നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പം നമ്മളിതിന് ചിലപ്പോൾ വിലക്കുറവിലിടും, ചിലപ്പോൾ വില കൂട്ടിയിടും. അപ്പോൾ അതിൽ നിങ്ങൾ ചോദിക്കേണ്ട കാര്യമില്ല. എന്തായാലും ഇന്ന് നമ്മൾ നല്ല അടിപൊളി വിലക്കുറവിൽ തന്നെ നമ്മളിന്നും കിളികളെ സെയിലിനിടുന്നുണ്ട്. ഈ പേരിൻ്റെ കോഡ് വന്നിട്ട് S1 ആണ്, വയലറ്റ് യൂവിങ് ഫിഷറാണ് കേട്ടോ. രണ്ടെണ്ണത്തിൻ്റെയും പുറത്തുള്ള മാർക്കിംഗ് കാണിച്ചു തരാം. രണ്ടും വന്നിട്ട് ഡബിൾ ഫാക്ടർ വയലറ്റാണ്. ഒരാൾക്ക് വന്നിട്ട് നല്ല ഡാർക്കായിട്ടുള്ള വയലറ്റാണ് കേട്ടോ. അങ്ങനെ ഡാർക്ക് വയലറ്റിൽ യൂവിങ് ആണ്. ഇത് ഒരു 3 വർഷം മുമ്പ് ആണെന്ന് തോന്നുന്നു നമ്മുടെ ഇവിടെ ഒരു ഷോയ്ക്ക് വന്നപ്പോഴത്തേക്കും. ആ സമയത്ത് വയലറ്റ് യൂവിങ് ഫിഷറൊക്കെ ശരിക്കും 4 വർഷം മുമ്പ് വയലറ്റ് യൂവിങ് ഫിഷറൊക്കെ മാർക്കറ്റിലേക്ക് വന്നു തുടങ്ങിയ സമയമാണ് കേട്ടോ. അന്ന് ഒരു പേരിന് 2-2.5 ലക്ഷം രൂപയായിരുന്നു. അന്ന് ഷോയ്ക്ക് 1-2 പേര് ബ്രീഡേഴ്സിൻ്റെ കയ്യിലായിരുന്നു ഈ സാധനം ഉണ്ടായിരുന്നത്. അന്ന് ഈ പേര് ഷോയ്ക്ക് വന്ന സമയത്ത് 2.5 ലക്ഷം രൂപയായിരുന്നു വയലറ്റ് യൂവിങ് ഫിഷറിൻ്റെയൊക്കെ പ്രൈസ്. ഏകദേശം നല്ല ഹെവി പ്രൈസിൽ വരുന്ന മ്യൂട്ടേഷൻ തന്നെയാണ്. നമുക്കെന്തായാലും ഈ പേരിന് S1 പ്രൈസ് വരുമ്പം വെറും 3,850 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇപ്പം ഞാൻ ഇപ്പോൾ ഈ 3,850 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അതിൻ്റെ പ്രൈസ് ആയിരിക്കത്തില്ല. നമ്മൾ ചിലപ്പോൾ വില കുറച്ച് കൊടുക്കുന്നതാണ്. നമുക്കതിൽ ചെറിയ ലാഭം വെച്ചിട്ട് നമ്മളത് സെയിൽ ചെയ്യുന്നുണ്ട്. കാരണം നമുക്കിതിനെ കൂടുതൽ ദിവസം കീപ്പ് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ ഇതൊരു വിലക്കുറവാണ്, നമ്മളത് വില ഇടിക്കുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ പറയുന്ന ആൾക്കാർക്ക് ഈ കിളികളെ വാങ്ങിക്കാം. വാങ്ങിയിട്ട് നിങ്ങളെ കീപ്പ് ചെയ്യുക, നിങ്ങൾക്ക് നല്ല വിലക്കുറവിലാണ് കിട്ടുന്നത്, നിങ്ങളതിനെ വാങ്ങി സൂക്ഷിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനെ വില കൂട്ടി മാർക്കറ്റിലേക്ക് തിരിച്ചിറക്കുകയും ചെയ്യാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമുക്ക് പറയാനുള്ള കാര്യം നമ്മൾ വ്യക്തമായിട്ട് പുറത്തേക്ക് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഒരു സമാധാനമല്ല, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഈ പേരിന് S1 ആണ്, പ്രൈസ് വരുമ്പോൾ 3,850 രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്ത് S2 ആണ്. S2 വന്നിട്ട് ഒരു പാർബ്ലൂ യൂവിങ്ങും ഒരു പാസ്റ്റൽ പാർബ്ലൂവും. പാസ്റ്റൽ പാർബ്ലൂ എന്ന് പറഞ്ഞാൽ എഡ്ജ് കണക്കുള്ള മാർക്കിംഗ് ഉണ്ട് കേട്ടോ. അത് രണ്ടും കൂടെ ആയിട്ടുള്ള ഒരു അഡൽറ്റ് പേറാണ്. അതിൻ്റെ പുറത്തേക്ക് ആ യൂവിങ് മാർക്കിംഗ് നല്ല അടിപൊളിയായിട്ട് അവർ യെല്ലോ ഷെയ്ഡ് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു കൊബാൾട്ട് ഷെയ്ഡിൽ യൂവിങ് ആണ്. ഞാൻ നേരത്തെ നമ്മൾ തൊട്ട് മുമ്പ് കാണിച്ചതുപോലെ തന്നെയാണ്, നല്ല ഹെവി പ്രൈസിങ്ങിൽ വരുന്ന ബേർഡ്സ് ആണ് കേട്ടോ. നമുക്കെന്തായാലും ഈ ഒരു പേരിന് വന്നിട്ട് 3,800 രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ പേരിൻ്റെ കോഡ് വരുമ്പോൾ S2 ആണ്. ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ 3,800 രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്ത് S3 ആണ്. S3 വന്നിട്ട് ബ്ലൂ ത്രോട്ടഡ് കൊണിയറിൻ്റെ അഡൽറ്റ് ആയിട്ടുള്ളൊരു പേരാണ്. ബ്ലൂ ത്രോട്ടഡ് അല്ലെങ്കിൽ ഓക്കർ ത്രോട്ടഡ് എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അവരുടെ ആ കഴുത്തിൻ്റെ ആ ത്രോട്ടിൻ്റെ ഭാഗത്തേക്ക് ഒരു ബ്ലൂ കളർ ഷെയ്ഡും
അങ്ങനെ വരുന്നതുകൊണ്ടാണ് ആ ഒരു പേര് വരുന്നത്. അത്യാവശ്യം നല്ല ഹെവി പ്രൈസിങ്ങിൽ വരുന്ന ബേർഡാണ്. നോർമലി ഞാൻ ഇതിൻ്റെ നമ്മൾ ബ്ലൂ ത്രോട്ട് കൊണിയറിൻ്റെ ഒരു വീഡിയോ തന്നെ നമ്മൾ പണ്ടൊരിക്കൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്ന് നോ യുവർ സ്പീഷീസ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നു വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ബ്ലൂ ത്രോട്ട് കൊണിയർ ഇന്ത്യയിൽ ഭയങ്കരമായിട്ട് നല്ല രീതിയിൽ ചെയ്യുന്ന ഒരു ഏവിയറി ഉണ്ടെന്ന് അവരെ വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു വീഡിയോ ചെയ്തത്. ഒരു കാലത്ത് യൂറോപ്പിലൊക്കെ ശരിക്കും നമ്മളെ സ്കാർലെറ്റ് മെക്കാവിനെ വാങ്ങിക്കുന്നതിനെക്കാട്ടും ഹെവി പ്രൈസായിരുന്നു ശരിക്കും ഒരു ബ്ലൂ ത്രോട്ട് കൊണിയറിനെ വാങ്ങിക്കാൻ. അപ്പോൾ അവരുടെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല സൈസുള്ള കൊണിയോസാണ്. നല്ല അവരുടെ ഒരു ശബ്ദവും നല്ല ഒരു അടിപൊളി ശബ്ദമാണ് കേട്ടോ. അതുപോലെ ക്ലച്ച് സൈസ് എപ്പോഴും വളരെ കൂടുതലായിരിക്കും. നോർമലി 8 മുതൽ 12 കുഞ്ഞുങ്ങൾ വരെ ഒരു ക്ലച്ചിൽ നമുക്ക് ഇവരുടെ ഇതിൽ കിട്ടാറുണ്ട്. അങ്ങനെ ക്ലച്ച് സൈസ് ഭയങ്കരമായിട്ട് വലിയ ഇത് വരുന്ന കൊണിയോറാണ്. നോർമലി നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഒരു ക്ലച്ചിൽ തന്നെ ചിലപ്പോൾ 2 പെയർ വാങ്ങിക്കാനുള്ള പൈസയ്ക്ക് നമുക്ക് ഈ കുഞ്ഞുങ്ങളെ വിൽക്കാം. നോർമലി ടൈമിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് പെർ പീസ് 15 രൂപ മുതൽ 22 രൂപ വരെയൊക്കെ പ്രൈസും പോകാറുണ്ട്. ആ രീതിയിൽ നല്ല ഡിമാൻഡ് വരുന്ന കുഞ്ഞു കിളികളാണ് ബ്ലൂ ത്രോട്ടഡ് കൊണിയർ. നമുക്ക് ബ്ലൂ ത്രോട്ടഡ് കൊണിയറിൻ്റെ അത്യാവശ്യം അഡൽറ്റ് ആയിട്ടുള്ളൊരു പെയറാണ്. ഈ പെയറിൻ്റെ കോഡ് വരുമ്പോൾ S3 ആണ്. നമുക്കിതിൻ്റെ പ്രൈസ് വരുന്നത് 48,000 രൂപയാണ് പ്രൈസ് വരുന്നത്. നമ്മൾ നേരത്തേക്ക് ബ്ലൂ ത്രോട്ടഡ് കൊണിയർ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അന്നൊക്കെ നമുക്ക് പ്രൈസ് വന്നത് 65-75 ആ റേഞ്ചിലൊക്കെ പ്രൈസ് വരുന്നതാണ്. ഇപ്പോഴും ആ റേഞ്ചിൽ പ്രൈസിൽ വിൽക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. കാരണം നമുക്ക് കൊണിയോസിന് അത്യാവശ്യം നല്ല ഡിമാൻഡ് വരുന്ന ആൾക്കാരാണ്. നമുക്കെന്തായാലും ഈ ഒരു പെയറിന് വന്നിട്ട് 48,000 രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്ത് S4 ആണേ. S4 വന്നിട്ട് ഗ്രേ പാരറ്റിൻ്റെ ഒരു പെയറാണ് കേട്ടോ. ഗ്രേ പാരറ്റിൻ്റെ ഏകദേശം 2 വയസ്സ് പ്രായമുള്ളൊരു പെയറാണ്. രണ്ടും ഡിഫറൻറ്റ് ലൈനേജിലുള്ള കിളികളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടും ഡിഫറൻറ്റ് സ്ഥലത്ത് നിന്നൊക്കെ എടുത്ത് പെയറാക്കിയതാണ് കേട്ടോ. അത്യാവശ്യം ഇണക്കമൊക്കെ ഉണ്ട്. വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ അടുത്തേക്കൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ കുറേ നാളെ ഇങ്ങനെ കയ്യിലൊന്നും എടുക്കലില്ല. പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കടികിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അവൻ ചെറിയതായിട്ട് ടോക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. എന്തൊക്കെയോ സംസാരിക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് ഈ ഫീമെയിൽ വലതു ശ്രീന്നാണ് ഫീമെയിൽ കേട്ടോ. അവൻ ഗ്രേ പെയറിൻ്റെ ഏകദേശം 2 വയസ്സായ പെയറാണ്. അപ്പോൾ ഈ ഒരു ബേർഡൊക്കെ ആണെങ്കിൽ കൊണ്ടുപോകുന്നവർക്ക് നമുക്ക് ബ്രീഡിങ്ങിനൊക്കെ ആണെങ്കിലും നമുക്ക് ഏകദേശം ഒരു 4-5 വയസ്സാകുമ്പോൾ തന്നെ ബ്രീഡ് ചെയ്യിക്കാൻ പറ്റും. കാരണം എല്ലാം ലോക്കൽ ബ്രീഡ് ബേർഡ്സാണ്. നമുക്ക് ക്യാപ്റ്റീവ് ബ്രീഡിൽ വന്ന ബേർഡ്സാണ്. ക്ലോസ്റ്റിംഗ് ബേർഡ്സാണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ കുഞ്ഞിലെ തന്നെ നമ്മൾ റിങ് കാലിലേക്ക് ഇട്ട് കൊടുത്ത് അങ്ങനെയുള്ള ക്ലോസ്റ്റിംഗ് ബേർഡ്സാണ്. രണ്ടും നല്ല അടിപൊളി സെറ്റ് പെയറുമാണ് കേട്ടോ. എന്നു വെച്ച് കഴിഞ്ഞാൽ ഈ ഫീമെയിലിന് ആദ്യം ഒരു മെയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൂട് തുറന്ന് അങ്ങനെ മിസ്സായിപ്പോയി. എന്നിട്ട് പിന്നീടാണ് ഈ ഒരു മെയിലിനെ എടുത്തത്. പക്ഷേ അവർ രണ്ടുപേരും ഭയങ്കര അറ്റാച്ച്മെൻറ്റും ഭയങ്കര ആയിട്ട് ബോണ്ടിങ്ങും അങ്ങോട്ടും ഇങ്ങോട്ടും ഫുഡ് എക്സ്ചേഞ്ചിങ്ങും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള നമുക്ക് ഈ ഒരു പേടിയില്ലാത്ത പെയറുകളൊക്കെ ആണെങ്കിൽ നമുക്ക് ഗ്രേ പാരറ്റ് നല്ല രീതിയിൽ ബ്രീഡ് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് മാർക്കറ്റിൽ ഇപ്പോഴും ശരിക്കും ഈ വലിയ തത്തകൾ മെയിനായിട്ട് ഗ്രേ പാരറ്റ് അല്ലെങ്കിൽ ഇതുപോലുള്ള കൂടിയ തത്തകൾ അതിനൊക്കെ ആണെങ്കിൽ ഇപ്പോഴും നല്ല രീതിയിൽ ഡിമാൻഡ് വരുന്നുണ്ട്. കാരണം ഇവരുടെ ഹാൻഡ് ഫീഡിങ് ചിക്സിന് എപ്പോഴും ഡിമാൻഡാണ്. നമുക്ക് ഒരു ചിക്കന് തന്നെ 40 രൂപ മേളിലോട്ട് പ്രൈസ് വരുന്നുണ്ട്. നമുക്ക് ഗ്രേ പാരറ്റിൻ്റെ ഈ ഒരു പെയറിൻ്റെ കോഡ് വരുന്നത് S4 ആണ്. നമുക്ക് ഇതിൻ്റെ പ്രൈസ് വരുന്നത് 120,000 രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ പെയറിന് 120,000 രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്ത് S5 ആണേ. S5 വന്നിട്ട് അടുത്തൊരു പാർ ബ്ലൂ യൂവിങ്ങും ഒരു പാസ്റ്റൽ പാർ ബ്ലൂ അതുപോലത്തെ ഒരു പെയറാണ്. നമ്മൾ നേരത്തെ കാണിച്ചു വരുന്ന സെയിം പെയർ തന്നെയാണ് കേട്ടോ. ഒരു കൊബാൾട്ട് വയലറ്റ് ഷെയ്ഡ്, ഒരു വയലറ്റൂടെയൊക്കെ കലർന്ന ഒരു കൊബാൾട്ട് ഷെയ്ഡിൽ യൂവിങ് ആണ്. മറ്റേത് വന്നിട്ട് പാസ്റ്റലാണ്. ഈ പെയറിൻ്റെ കോഡ് വരുമ്പോൾ S5 ആണേ. ഈ പെയറിൻ്റെ കോഡ് വരുന്നത് S5 ആണ്. ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ 3,800 രൂപയാണ് പ്രൈസ് വരുന്നത്. പെയറിന് 3,800 രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്ത് S6 ആണേ. S6 വന്നിട്ട് സഞ്ജി കൊണിയറിൻ്റെ ഒരു പെയറാണ്. സഞ്ജി കൊണിയറിൻ്റെ ഒരു പെയറാണ്. ഏകദേശം ഒരു 5-6 മാസം പ്രായമായ പെയറാണ്. നല്ല അടിപൊളി റെഡ് ഫാക്ടറാണ് കേട്ടോ. ഹൈപ്പർ റെഡ് ഫാക്ടറിലുള്ള സഞ്ജി കൊണിയറിൻ്റെ പെയറാണ്. നമുക്ക് കൊണിയർ വെറൈറ്റീസിൽ അത്യാവശ്യം നല്ല പ്രൈസ് വരുന്ന ബേർഡ്സാണ്. ഇപ്പം നമുക്ക് കമ്പാരിറ്റീവ്ലി നമുക്ക് ഇത്തിരി വിലക്കുറവിൽ വാങ്ങിക്കാൻ പറ്റും. ശരിക്കും ഒരു 4 വർഷം മുമ്പൊക്കെ ആണെങ്കിൽ നമുക്കൊരു പെയറിന് 2-2.5 ലക്ഷം രൂപ ആ റേഞ്ചിലാണ് പ്രൈസ് വരുന്നത്. മെയിനായിട്ട് സഞ്ജി കൊണിയറും മൂൺജി കൊണിയറും ഒക്കെ നമുക്ക് നല്ല ഹെവി പ്രൈസിങ്ങിൽ വരുന്ന ബേർഡ്സാണ്. എന്നു വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ പുറം ഭാഗം ഞാൻ കാണിച്ചു തരാം. ഒരു യെല്ലോ കളർ ഷെയ്ഡാണ് ഇവരുടെ പുറത്തേക്ക് വരുന്നത്. കണ്ടോ സൈഡിലേക്കുള്ള കളർ കണ്ടോ. ശരിക്കും അവർ മെറൂൺഡെയിൽഡ് കൊണിയോസ് തന്നെയാണ് കേട്ടോ. മെറൂൺഡെയിൽഡ് കൊണിയോസിൽ വരുന്ന മ്യൂട്ടേഷൻസ് ആണേ. സഞ്ജി കൊണിയർ എന്നാണ് പറയാം. അതായത് നല്ല അത്യാവശ്യം നല്ല ഹെവി ഡിമാൻഡ് വരുന്ന കിളികളാണ്.
നമുക്ക് ഇപ്പോഴത്തെ മാർക്കറ്റ് പ്രൈസ് നോർമലി ഒരു 65-70 രൂപ ആ റേഞ്ചിലാണ് പ്രൈസ് വരുന്നത്. നമുക്കിപ്പോൾ എന്തായാലും ഈ ഒരു പെയറിന്, ഈ പെയറിൻ്റെ കോഡ് വരുന്നത് S6 ആണ്. നമുക്ക് ഈ പെയറിൻ്റെ പ്രൈസ് വരുന്നത് 42,000 രൂപയാണ് പ്രൈസ് വരുന്നത്. സഞ്ജി കുണിയൂറിൻ്റെ ഈ ഒരു പെയറിൻ്റെ പ്രൈസ് വരുന്നത് 42,000 രൂപയാണ്. അടുത്ത് S7 ആണ്. S7 വന്നിട്ട് ഗ്രീൻ ഫിഷർ ഓഫ് ലൈൻ്റെ അഡൽട്ട് ആയിട്ടുള്ളൊരു പെയറാണ് കേട്ടോ. രണ്ടും വന്നിട്ട് ഗ്രീൻ ഫിഷർ ഓഫ് ലൈനാണ്. ഈ പെയറിൻ്റെ കോഡ് വരുമ്പോൾ S7 ആണ്. നല്ല അടിപൊളി ഹെഡ് ക്വാളിറ്റി ഒക്കെ ഉള്ള ബേഴ്സാണ് കേട്ടോ. ഈ പെയറിൻ്റെ പ്രൈസ് വരുന്നത് 3,250 രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ പെയറിന് 3,250 രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്ത് S8 ആണ്. S8 വന്നിട്ടൊരു വയലറ്റ് മാസ്ക് പൈഡും ബ്ലൂ മാസ്ക് പൈഡും കൂടെ, ബ്ലൂ അല്ല കോബാൾട്ട് മാസ്ക് പൈഡും കൂടെ ആയിട്ടുള്ള അഡൽട്ട് പെയറാണ് കേട്ടോ. വയലറ്റ് മാസ്ക് പൈഡും കോബാൾട്ട് മാസ്ക് പൈഡും കൂടെ ആയിട്ടുള്ള പെയറാണ്. രണ്ടു പേർക്കും വന്നിട്ട് നല്ല മാസ്ക് ക്വാളിറ്റിയും നല്ല കോളറും എല്ലാം ഉള്ള ബേഡ്സാണ് കേട്ടോ. മാസ്ക് നല്ല പെർഫെക്റ്റ് ആണ്, അതുപോലെ തന്നെ നല്ല കോളറും ഉള്ള ബേഡ്സാണ്. നോർമലി നല്ല ഹെവി പ്രൈസിങ്ങിൽ വരുന്ന കിളികളാണേ. പെർ പീസ് 12-14 രൂപ ആ റേഞ്ചിലൊക്കെ പ്രൈസ് പോകാറുള്ള കിളികളാണ്. നമുക്കിപ്പോൾ എന്തായാലും ഈ ഒരു പെയറിൻ്റെ പ്രൈസ് വന്നിട്ട് 3,850 രൂപയാണ് പ്രൈസ് വരുന്നത്. പെയറിൻ്റെ കോഡ് വരുമ്പോൾ S8 ആണ്. പ്രൈസ് വരുമ്പോൾ 3,850 രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്ത് S9 ആണ്. S9 വന്നിട്ട് ഒരു വയലറ്റ് പാർ ബ്ലൂവും ഒരു പാർ ബ്ലൂ യൂവിങ് കൂടെ ആയിട്ടുള്ള അഡൽട്ട് പെയറാണ്. ഒന്ന് വന്നിട്ട് ഒരു കോബാൾട്ട് ഷെയ്ഡിൽ യൂവിങ് ആണ് കേട്ടോ, പാർ ബ്ലൂ യൂവിങ് ആണ്. അങ്ങനെയുള്ള അഡൽട്ട് പെയറാണ്. ശരിക്കും ഇങ്ങനെയുള്ള പേഴ്സൊന്നും നമുക്ക് ഭയങ്കര റയറായിട്ടാണ് നമുക്ക് കിട്ടുന്ന സാധനങ്ങൾ കേട്ടോ. എന്നു വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഹെവി പ്രൈസിങ്ങിൽ വരുന്ന ബേഡ്സാണ്. ഈ ബേഡ്സൊന്നും നോർമലി ബ്രീഡേഴ്സ് ഈ ഒരു റേറ്റിനൊന്നും ആരും കൊടുക്കില്ല. അപ്പോൾ ആ ഒരു ഈ ഒരു പ്രശ്നം കൊണ്ടൊക്കെ ആയിരിക്കാം കഴിഞ്ഞ ദിവസം ഇങ്ങനെയുള്ള ഈ ഒരു വിഷമങ്ങൾ പല ആൾക്കാരും പറഞ്ഞത്. നമ്മൾ വില മാർക്കറ്റ് ഇടിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് പല ആൾക്കാരും പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മാർക്കറ്റ് ഇടിക്കാൻ വേണ്ടി നമ്മൾ പർപ്പസ്ഫുള്ളി ചെയ്യുന്നതൊന്നുമല്ല. നമുക്ക് എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സെയിൽ കിടക്കണം. അപ്പോൾ നമുക്ക് വന്ന സാധനങ്ങൾ ഇവിടെ കൂടുതൽ ദിവസം കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയും വേഗം സെയിൽ കിടക്കാനാണ് നമ്മളൊരു ഓഫർ പ്രൈസ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പെയറിൻ്റെ കോഡ് വരുന്നത് S9 ആണ്. ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ 3,850 രൂപയാണ് പ്രൈസ് വരുന്നത്. S9 പ്രൈസ് വരുമ്പോൾ 3,850 രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്ത് S10 ആണ്. S10 വന്നിട്ട് നന്ദേ കുണിയൂറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കൺഫേം ബ്രീഡിംഗ് പെയറാണ് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ ഒരു വീഡിയോ കൂടെ ഇതിൻ്റെ മേളിൽ ഞാൻ ഷെയർ ചെയ്യാം. ബ്രീഡായിരുന്ന വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും ഇത് ബ്രീഡായിരുന്ന സമയത്ത് നമ്മളന്ന് അവിടെ നിന്ന് വീഡിയോ കിളികളെ മാറ്റുന്ന ടൈമായിരുന്നു. അപ്പോൾ അന്ന് ഈ ബോക്സ് ഒക്കെ മാറ്റിയപ്പോഴത്തേക്കും മുട്ട അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നടിച്ച് ശരിക്കും അതിനകത്ത് കുഞ്ഞു ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ കഴിഞ്ഞ ബ്രീഡിങ്ങിലെ ചിക്സ് ലോസായി പോയി. അപ്പോൾ അതിന് മുമ്പും ബ്രീഡായിട്ടുള്ള കിളിയാണ് കേട്ടോ. അതിൻ്റെ സെക്കൻഡ് ക്ലച്ച് ആയിരുന്നു കഴിഞ്ഞ തവണ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ ഞാൻ ഇതിനകത്ത് ഈ ഷെയർ ചെയ്യാം. അപ്പോൾ ഇത് വന്നിട്ട് നമുക്ക് അത്യാവശ്യം നല്ല ഹെവി സൈസിൽ വരുന്ന കൊണിയൂസാണ് കേട്ടോ. ഏകദേശം ഒരു ഇല്ലീഗർ മെക്കാവിൻ്റെ അത്രയും ഒരു സൈസ് വരുന്ന, എന്ന് പറഞ്ഞാൽ ഹെഡ് സൈസ് ഒന്നും അല്ല, ബോഡി സൈസ് വന്നിട്ട് ഏകദേശം അത്രയധികം ലെങ്ത് വരുന്ന കൊണിയൂസാണ് കേട്ടോ. നന്ദേ കുണിയൂർ ഭയങ്കര അത്യാവശ്യം നല്ല നോയ്സ് ഉള്ള ബേഡ്സാണ്. അതുപോലെ നല്ല ലെങ്തി ആയിട്ടുള്ള ബേഡാണ്. അവരുടെ ഫേസിലേക്ക് വന്നിട്ട് ഒരു ഡാർക്ക് കളർ ഷെയ്ഡും അതുപോലെ തന്നെ കാലിൻ്റെ മുട്ടിന് താഴേക്ക് അവിടേക്ക് റെഡ് കളർ ഷെയ്ഡും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ട് വരുന്ന കിളികളാണ് നന്ദേ കുണിയൂസ്. നമുക്ക് നോർമലി അവരുടെ ഹാൻഡ് ബ്രീഡിങ് ചിക്കന് ഇപ്പോഴത്തെ മാർക്കറ്റ് റേഞ്ച് വെച്ചിട്ട് നമുക്കൊരു 12-16 രൂപ ആ റേഞ്ചിൽ പ്രൈസ് പോകാറുണ്ട്. അതായത് സെൽഫ് ഈറ്റിംഗ് ആയ ടൈംഡ് ബേഡൊക്കെ ആണെങ്കിൽ. അപ്പോൾ നന്ദേ കുണിയൂറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ പെയറിൻ്റെ കോഡ് വരുമ്പോൾ S10 ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 50,000 രൂപയാണ് പ്രൈസ് വരുന്നത്. S10 പ്രൈസ് വരുമ്പോൾ 50,000 രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്ത് S11 ആണ്. S11 വന്നിട്ട് ഡസ്കി ലോറിയുടെ അത്യാവശ്യം അഡൽട്ട് ആയിട്ടുള്ളൊരു പെയറാണ്. നല്ല അടിപൊളി കളറേഷനാണ് കേട്ടോ. അവരുടെ തലയിലേക്കും അവിടെ അവിടെ എല്ലായിട്ട് ഡിഫറൻ്റ് ആയിട്ടുള്ള കളർ മ്യൂട്ടേഷൻ നമുക്ക് കാണാൻ പറ്റും. ഒരു ഓറഞ്ച് ഷെയ്ഡും ബ്രൗൺ ഷെയ്ഡും യെല്ലോ കളർ, ഒരു ഗോൾഡൻ യെല്ലോ കളറും, അങ്ങനെ ഡിഫറൻ്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡ്സ് അവരുടെ ശരീരത്തിൽ കാണാൻ പറ്റും. അത്യാവശ്യം നല്ല ഹെവി പ്രൈസിങ്ങിൽ വരുന്ന കിളികളാണ്. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോർമലി ഹാൻഡ് ഫീഡിങ് ചിക്സിന് തന്നെ 35-40 രൂപ ആ റേഞ്ച് തൊട്ട് മേളിലോട്ടാണ് പ്രൈസ് പോകുന്നത്. നോർമലി ലോറീസ് ആണെങ്കിൽ നമുക്ക് ഓരോ ബ്രീഡിങ്ങിലും രണ്ട് കുഞ്ഞുങ്ങൾ വീതം കിട്ടാറുണ്ട്. ശരിക്കും നമുക്ക്
ഇപ്പൊ പല ആൾക്കാർക്കും ഇടയിൽ ഒരു തെറ്റിദ്ധാരണയാണ്, നമുക്ക് കൊണ്യൂസ് ഒക്കെ വളർത്തുന്നതിനെക്കാട്ടും ചെലവ് കൂടുതലാണ് ലോറീസ് എന്നുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കമ്പാരിറ്റീവ്ലി ചെലവ് കുറവ് ലോറീസിനാണ്. ഇപ്പൊ നമുക്ക് ഇവർക്കുള്ള ലോറി ഫുഡുണ്ട്, അപ്പൊ അവർ ഫുഡും വാങ്ങി നമുക്ക് എവിടെ അടുത്ത ഏതെങ്കിലും ഒരു ഫ്രൂട്ട് ഷോപ്പിലൊന്ന് നമുക്ക് ഇത്തിരി ഒന്ന് ഈ സൈഡ് തല്ലിയത് ഇങ്ങനെയൊക്കെയുള്ള ഫ്രൂട്ട്സ് കിട്ടും കേട്ടോ. അപ്പൊ ആ സൈഡ് കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ടച്ച് ആപ്പിൾ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഹോൾസെയിൽ വാങ്ങിക്കാനും കിട്ടും. അപ്പോൾ അതിൻ്റെ ആ ഒരു ടച്ചായിട്ടിരിക്കുന്ന പറഞ്ഞ് ഇങ്ങനെ ഞെരിഞ്ഞ് വരുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു സൈഡ് ഇങ്ങനെ ഞെങ്ങി പോകുന്നതാണ്. അപ്പോൾ അത് അവർ നല്ല ഫ്രൂട്ട്സിൻ്റെ കൂടെ വയ്ക്കത്തില്ല, അതിനെ സെപ്പറേറ്റ് ആയിട്ട് വിൽക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഫ്രൂട്ട്സൊക്കെ നമുക്ക് എവിടെ നിന്ന് ഫ്രൂട്ട് ഷോപ്പായിട്ട് ടൈപ്പിലൂടെ കൊണ്ടുവരാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും വളരെ ചീപ്പ് പ്രൈസിന് ഇവരെ വളർത്തിയെടുക്കാൻ പറ്റും. മറ്റതിനൊക്കെ ആണെങ്കിലും നമുക്ക് ഇവർക്കുള്ള സീഡ് മിക്സ് തന്നെ അത്യാവശ്യം നല്ല ഹെവി പ്രൈസിങ്ങിൽ വരും കേട്ടോ. അപ്പം നമുക്ക് ലോറീസ് ആ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഓരോ 6 മാസത്തിലും നമുക്ക് നല്ല അടിപൊളി, 6 മാസമല്ല ഓരോരോ 4 മാസത്തിലും നമുക്ക് നല്ല അടിപൊളിയായിട്ട് ബ്രീഡ് ചെയ്യിക്കാനും പറ്റുന്ന ആൾക്കാരാണ്. അപ്പം ഡസ്കി ലോറിക്ക് നോർമലി അഡൾട്ട് വെയറാണെങ്കിൽ നമുക്കൊരു 115,000 രൂപ 20,000 രൂപ ആ റേഞ്ച് വരെയൊക്കെ പ്രൈസ് പോകുന്ന കിളികളാണ്. നമുക്കിപ്പോൾ എന്തായാലും ഈ ഒരു പേരിന് വന്നിട്ട് 96,000 രൂപയാണ് പ്രൈസ് വരുന്നത്. പേരിൻ്റെ കോഡ് വരുന്നത് ES11 ആണ്. പ്രൈസ് വരുമ്പോൾ 96,000 രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്ത് ES12 ആണേ. ES12 വന്നിട്ട് റെയിൻബോ ലോറിക്കിൻ്റെ അഡൽട്ട് ആയിട്ടുള്ളൊരു പേരാണ് കേട്ടോ. റെയിൻബോ ലോറിയുടെ അടിപൊളി ക്വാളിറ്റിയാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു മാർക്കിംഗ് ഒക്കെ നോക്കി നോക്കി ശരിക്കും ഈ ഒരു പെർഫെക്റ്റ് ഷെയ്ഡിൽ എപ്പോഴും നമുക്ക് ബേഡ്സിനെ കിട്ടണമെന്നില്ല. റെയിൻബോ ലോറിക്കിൻ്റെ നല്ല അടിപൊളി മാർക്കിംഗ് ഉള്ള റെഡി ടു ബ്രീഡ് കണ്ടീഷനിലിരിക്കുന്ന കിളികളാണ് കേട്ടോ. രണ്ടും വന്നിട്ട് നല്ല ഹെവി സൈസ് ബേഡ്സാണ്. നമുക്കിതിൽ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിലൊരു ഈ റെയിൻബോ ലോറിയും നമുക്ക് സ്വൈൻസനും റെഡ് കളർ ഇതിനെല്ലാം തമ്മിൽ വേണമെങ്കിൽ ക്രോസ് ബ്രീഡ് ചെയ്യിക്കാൻ പറ്റും കേട്ടോ. അപ്പം ചില ആൾക്കാർ ഇപ്പോൾ പേര് കിട്ടാണ്ടാകുമ്പോഴത്തേക്കും അതിനടുത്ത് റെയിൻബോ എടുത്ത് നമ്മൾ റെഡ് കളറായിട്ട് ഇടും. അപ്പോൾ അതിൽ നിന്ന് കുഞ്ഞുങ്ങൾ ഇറങ്ങുന്നു, കുഞ്ഞുങ്ങൾക്കെല്ലാം അത്യാവശ്യം ഡിമാൻഡ് തന്നെയാണ്. പക്ഷേ അതിൻ്റെ ആ മാർക്കിംഗ് ഒക്കെ നോർമലി ഔട്ട് ആവും. പക്ഷേ ഇതിലാണെങ്കിൽ നമുക്ക് ആ ഒരു കറക്റ്റ് ബ്രീഡിങ്ങിൽ അത് പ്യുവർ ബ്രീഡിങ്ങാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു മാർക്കിംഗ് നമുക്ക് അവരുടെ നെഞ്ചിലെല്ലാം കാണാൻ പറ്റും. പെർഫെക്റ്റ് ആയിട്ടുള്ള മാർക്കിങ്ങാണ്. അതിൻ്റെ ആ കഴുത്തിൽ ആ കോളർ കഴിഞ്ഞിട്ട് അടിവശത്തേക്കൊന്നും വേറെ പുള്ളികളൊന്നും ഇങ്ങനെ ഒന്ന് ഇറങ്ങാണ്ട് കറക്റ്റായിട്ടിരിക്കുന്നുണ്ടോ. ആ റെയിൻബോ ലോറിൻ്റെ അഡൽറ്റ് ആയിട്ടുള്ള പേരാണ്. പേരിൻ്റെ കോഡ് വരുമ്പോൾ ES12 ആണ്. പ്രൈസ് വരുമ്പോൾ 32,000 രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ പേരിന് 32,000 രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്ത് ES13 ആണേ. ES13 വന്നിട്ട് ഒരു വയലറ്റ് യൂവിങ് ഫിഷറും കോബാൾട്ട് പൈഡും കൂടെ ആയിട്ടുള്ള അഡൽറ്റ് പേരാണ്. വയലറ്റ് യൂവിംഗ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കണ്ടാൽ നമുക്ക് വയലറ്റ് ഓപ്പ്ലൈൻ യൂവിംഗ് പോലെയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് ഓപ്പ്ലൈൻ അല്ല, വന്നിട്ട് ഒരു സേബിൾ ഹെഡിൽ യൂവിംഗ് ആണ്. നല്ല അടിപൊളി കളറാണ് കേട്ടോ. ഹെവി പ്രൈസ് വരുന്ന ബേഡ്സാണ് ഇങ്ങനെയുള്ള യൂവിംഗ് ഒക്കെ ആണെങ്കിൽ നമുക്ക് പെർ പീസ് 20 രൂപ 25 രൂപ നോർമലി ഈസി ആയിട്ട് പോകുന്ന ബേഡ്സാണ്. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള ബേഡ്സ് നമുക്ക് എപ്പോഴും നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടത്തില്ല. എന്നു വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു റേറ്റിന് പ്രത്യേകിച്ച് ഈ പേരിൻ്റെ കോഡ് വരുന്നത് ES13 ആണ്. നമ്മുടെ പ്രൈസ് വരുന്നത് 4,100 രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ പേരിന് 4,100 രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്ത് ES14 ആണേ. ES14 വന്നിട്ട് അടുത്ത് വയലറ്റ് യൂവിങ്ങിൻ്റെ അടുത്തൊരു അടൽറ്റ് പേരാണ്. രണ്ടും വന്നിട്ട് യൂവിംഗ് ഫിഷറാണ്. അതിൽ ഒന്ന് വന്നിട്ട് സേബിൾ ഹെഡാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പുറത്തേക്ക് നല്ലൊരു വൈറ്റ് ഷെയ്ഡ് നല്ലതുപോലെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വയലറ്റ് രണ്ടും വയലറ്റ് യൂവിംഗ് ആണ് കേട്ടോ. മറ്റേത് ഒരു DF വയലറ്റ് യൂവിംഗ് ആണ്, മറ്റത് വന്നിട്ട് വയലറ്റ് ആണ്. പക്ഷേ അതിനാ ഒരു സേബിൾ ഹെഡ് ആയതുകൊണ്ട് പുറത്തേക്ക് നല്ല വൈറ്റ് ഷെയ്ഡ്, നമുക്കൊരു ഓപ്പ്ലൈൻ യൂവിംഗ് പോലെ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു അഡൽറ്റ് പേരാണ്. ഈ പേരിൻ്റെ കോഡ് വരുന്നത് ES14 ആണ്. നമ്മൾ കാണിക്കുന്ന അവസാനത്തെ പേരാണ്. ഈ പേരിൻ്റെ പ്രൈസ് വരുന്നത് 4,000 രൂപയാണ് പ്രൈസ് വരുന്നത്. ES14 പ്രൈസ് വരുമ്പോൾ 4,000 രൂപയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.